ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്ക് നാച്ചുറൽ ആയിട്ട് നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ മുടി കറുപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കൂടുതൽ ആളുകളും ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് അകാല നര. അതേപോലെ തന്നെ മുടി നരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കെമിക്കലൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി കറുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലവർക്ക് ഇച്ചിങ് ഉണ്ടാവാറുണ്ട്, മുടി കൊഴിച്ചിൽ, അതേപോലെ തന്നെ തലയുടെ സ്കാൽപ്പിലൊക്കെ ചെറിയ കുരുക്കൾ ഉണ്ടാവുക, അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ. പിന്നെ ചില ആളുകൾക്ക് തലവേദനയൊക്കെ ഉണ്ടാവാറുണ്ട് ഈ ഷാമ്പൂ ഡൈ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഷാമ്പൂ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് അത് ഉപയോഗിക്കാൻ പറ്റാറില്ല. അതുപോലെ തന്നെ ഉപയോഗിക്കാതിരിക്കാനും പറ്റത്തില്ല. കാരണം നരച്ച് ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിലും മുടിയൊക്കെ നരച്ചിരിക്കുക എന്ന് പറയുമ്പോൾ ചില ആളുകൾക്കെങ്കിലും അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കൊരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കെമിക്കൽ നമ്മൾ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടും. പക്ഷെ അത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കില്ല. നമുക്ക് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ തുടക്കത്തിൽ ഉപയോഗിക്കാം. ഒന്നോ അല്ലെങ്കിൽ 2 പ്രാവശ്യം, ഒത്തിരി മുടി നരച്ചവരൊക്കെ ആണെങ്കിൽ 2 പ്രാവശ്യം ഉപയോഗിക്കാം. അതിനുശേഷം പിന്നെ മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അളവ് കുറച്ചെടുക്കാൻ പറ്റും നമുക്ക്. അപ്പം അങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ലോങ് ലാസ്റ്റിങ്ങോട് കൂടി ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ നല്ലൊരു റിസൾട്ടും കിട്ടും. പിന്നെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് വന്നിട്ട് പനിക്കൂർക്കയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് പനിക്കൂർക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജലദോഷത്തിനും അതേപോലെ തന്നെ പനിക്കും കുറുകുറുപ്പിനും ഒക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കാറുള്ള ഒരു കാര്യമാണ്. അപ്പം ഇത് നമ്മുടെ മുടിയിൽ അരച്ചിട്ടു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് തലനീരിറങ്ങുമോ ജലദോഷം ഉണ്ടാവുമോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമോ ഒന്നും ചെയ്യത്തില്ല. അതേപോലെ തന്നെ താരനോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു പനിക്കൂർക്കയുടെ ഇല ഉപയോഗിച്ചിട്ട് തടഞ്ഞു നിർത്താനും പറ്റും. അപ്പോൾ വന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ഹെയർ ഡൈ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് നമ്മൾ പനിക്കൂർക്കയുടെ കൂടെ ഉപയോഗിച്ചത് മൈലാഞ്ചി ആയിരുന്നു. അപ്പോൾ എന്നോട് 1-2 പേര് പറഞ്ഞു മൈലാഞ്ചി കിട്ടാനായിട്ട് ഒരു രക്ഷയില്ല, പിന്നെ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്. അവർ മൈലാഞ്ചി വാങ്ങിച്ചിട്ട് ഒരാൾ ഉപയോഗിച്ച് നോക്കി, നാച്ചുറൽ ആയിട്ടുള്ള മൈലാഞ്ചി അവർക്ക് ഇല്ലാതാനും. പിന്നെ നല്ല നമ്മുടെ കമ്പനിയുടെ മൈലാഞ്ചി പൊടിയൊക്കെ മേടിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. പക്ഷെ ഇപ്പോൾ കടയൊന്നും ഇല്ലാത്തൊരു സമയത്ത് അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള മൈലാഞ്ചി പൊടിയൊക്കെ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അങ്ങനെ മൈലാഞ്ചി ഒന്നും കിട്ടത്തില്ല. ആ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുന്ന ആളുകൾക്ക് നമ്മുടെ ഈ ഒരു ഹെയർ ടിപ്പ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ഹെയർ ഡൈ വന്നിട്ട് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, പക്ഷേ വളരെ നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഞാനിവിടെ ഒരു 5-6 പനിക്കൂർക്കയുടെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് അരച്ചെടുക്കാനായിട്ട് എളുപ്പം ഉണ്ടാകും. അപ്പോൾ ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് ഹെന്ന പൗഡറാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഹെന്ന പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഒരു 2 ടീസ്പൂൺ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മൈലാഞ്ചിയുടെ പൊടി ഇല്ല എന്നുള്ളവർ ഈ ഒരു ഹെന്ന പൗഡർ ഉപയോഗിച്ചാൽ മതിയാകും. ഇത് മുടിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെന്ന പൊടിയുടെ കൂട്ടത്തിൽ നമുക്കിനി ഇട്ട് കൊടുക്കേണ്ടത് നെല്ലിക്കയുടെ പൗഡറാണ്. അപ്പോൾ ഹെന്ന പൗഡർ 2 സ്പൂൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെല്ലിക്കയുടെ പൊടി നമുക്ക് 1 സ്പൂൺ മതിയാകും. ആ ഒരു കണക്കിലാണ് നമുക്ക് ഈ ഒരു പൊടി എടുക്കേണ്ടത്. ഇതിന് ശേഷം നമുക്ക് വേണ്ടത് കട്ടൻ ചായയാണ്. ഇത് നന്നായിട്ട് കടുപ്പത്തിൽ തിളപ്പിച്ചെടുത്ത കട്ടൻ ചായ വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ചൂടോടുകൂടി ഉപയോഗിക്കരുത്. ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം വേണം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കട്ടൻ ചായ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള അളവിൽ കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ രീതിയിൽ നല്ല പേസ്റ്റ് ആയിട്ടാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അപ്പം ഇങ്ങനെ തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഇത് വരേണ്ടത്. നമ്മുടെ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിലും ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ മുടിയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷേ ഇത് നമ്മൾ ഇപ്പോഴേ ഉപയോഗിക്കരുത്. ഇത് നമ്മൾ ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം വേണം നമ്മുടെ മുടിയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പിക്കുക മാത്രമല്ല, നമ്മുടെ തലമുടിയിലും സ്കാൽപ്പിലൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കിത് ഒരു ദിവസം വെച്ചിട്ട് മുടിയിലേക്ക് ഉപയോഗിക്കാം. ഹെയർ ഡൈ ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് കണ്ടല്ലോ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഏത് ഹെയർ ഡൈ ഉണ്ടാക്കിയാലും അതെ, അതുപോലെ നമ്മൾ ഹെന്ന ഉപയോഗിച്ചാലും അതെ, നമ്മൾ തലേദിവസം ഉണ്ടാക്കി വെക്കണം. തലേദിവസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഒരു ഓവർനൈറ്റ് ഫുള്ള് വെക്കുമ്പോഴാണ് അതിൻ്റെ ആ കളറൊക്കെ മാറി നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ മുടിക്ക് നല്ലൊരു ഗുണം കിട്ടത്തുള്ളൂ. ചിലപ്പോൾ ചിലവരൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇവരിങ്ങനെ ഒരു നൈറ്റ് ഫുള്ളൊന്നും വെക്കാതെ അപ്പോൾ തന്നെ ഉണ്ടാക്കി, അല്ലെങ്കിൽ കുറച്ച് നേരം മാത്രമൊക്കെ വെച്ചിട്ട് മുടിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ടും കൂടെ ആവാം. പക്ഷെ നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ഒരു ഫുൾ നൈറ്റ് മൊത്തം വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് ഉപയോഗിച്ച് നോക്കൂ. എന്തായാലും റിസൾട്ട് കിട്ടാതെ ഇരിക്കത്തില്ല. കാരണം ഇവിടെ എൻ്റെ അമ്മയൊക്കെ ഉപയോഗിക്കുന്നതാണ്. നേരത്തെ എൻ്റെ അമ്മ ഈ ഷാംപൂ ഹെയർ ഡൈ ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം തുടക്കത്തിലൊന്നും കുഴപ്പമില്ലായിരുന്നു. മാസത്തിൽ ഒരു തവണ എന്നൊക്കെയുള്ള രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഏകദേശം ഒരു 2 വർഷത്തോളമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് തല നിറയെ താരനായി, അതേപോലെ തന്നെ ചൊറിച്ചിൽ, ഭയങ്കരമായിട്ട് ആ താരന് ചൊറിച്ചിലായി. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒന്നും ചെയ്യാതെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും മുടിയിൽ ചെയ്യാറില്ല. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പതിയെ ചെറിയ ടിപ്സ്, ഇങ്ങനെ ഈ പനിക്കൂർക്കയുടെ ഹെയർ ഡൈയും അതേപോലെ മൈലാഞ്ചി ഹെയർ ഡൈ ഒക്കെ പരീക്ഷിച്ച് നോക്കിയത്. പക്ഷെ അതൊക്കെ നല്ല റിസൾട്ട് കിട്ടി അമ്മയ്ക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടില്ല എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 99% ആളുകൾക്കും നല്ല റിസൾട്ട് കിട്ടും. അതേപോലെ ഇപ്പോൾ അമ്മയുടെ തലയിലുണ്ടായിരുന്ന താരനോ ഇച്ചിങ്ങോ കാര്യങ്ങളെല്ലാം മാറി നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്കാൽപ്പൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. പിന്നെ വന്നിട്ട് നമ്മൾ ഇന്ന് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈക്കകത്ത് സ്കിപ്പ് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത് വേണമെങ്കിൽ നെല്ലിക്കയുടെ പൗഡർ സ്കിപ്പ് ചെയ്യാം. പക്ഷേ നെല്ലിക്കയുടെ പൗഡർ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ മുടിക്ക് കറുപ്പ്, നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് നൽകാൻ വേണ്ടിയിട്ട് നെല്ലിക്കയുടെ പൊടി വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളത് സ്കിപ്പ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ അത് ഉണ്ടാക്കി നോക്കുക. അത് കുറച്ച് മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല പ്രാവശ്യം ഉണ്ടാക്കാനുള്ളത് കാണും. ചെറിയ പാക്കറ്റിന് 20 രൂപയോ അങ്ങനെ എങ്ങാണ്ടൊക്കെ വിലയുള്ളൂ, 20 അല്ലെങ്കിൽ 30 രൂപ എങ്ങാണ്ടേ വിലയുള്ളൂ. അപ്പോൾ അത് വാങ്ങിച്ച് വെക്കാമെന്നുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഹെന്ന പൗഡർ ആണെങ്കിലും അത് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനുള്ളതുണ്ട്. അപ്പം അത് വാങ്ങിച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ സ്ത്രീകൾക്ക് മാത്രമാണ് മുടിയിൽ ഹെന്ന ചെയ്യാവുള്ളൂ അല്ലെങ്കിൽ നമ്മൾ ഹെയർ ഡൈ ചെയ്യാവുള്ളൂ എന്നൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കി വെക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഉണ്ടാക്കി വെക്കുക. അതിനകത്ത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചില്ലിൻ്റെ പാത്രത്തിനകത്ത് ഇട്ട് വെക്കുക. സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമോ ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് ഇട്ട് വെക്കാമെന്ന് പറയുന്നത് അതിനകത്ത് ഇരുമ്പിൻ്റെ കണ്ടന്റും കൂടെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതില്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കത് ഇതിന് വേണ്ടിയിട്ട് അത് വാങ്ങിക്കേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പോൾ ചില്ലിൻ്റെ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടാണ് ഇവിടെ അമ്മ ഉപയോഗിക്കാറുള്ളത്. നല്ല റിസൾട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പം അത് പ്രശ്നമുള്ളൊരു കാര്യമൊന്നുമല്ല. എന്നാലും ഉള്ളവർ ഉപയോഗിക്കുക കേട്ടോ, നല്ലതാണ്. എന്തായാലും ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ട് എങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.